കോവിഡ് ദുരിതകാലത്ത് ദുരിതമനുഭവിക്കുന്ന കലാകാരന്മാരോട് സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നാഷണൽ അസോസിയേഷൻ ഓഫ് മലയാളം ആർട്ടിസ്റ്റ് എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. പരിപാടി നന്മ യൂണിയൻ ഭാരവാഹി ഗീത ചോറോട് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കെ പി സത്യനാഥൻ അധ്യക്ഷനായി. കലാപ്രതിഭ കൊണ്ട് അത് ജനങ്ങൾ അംഗീകരിച്ചത് കൊണ്ട് ആ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നത് കൊണ്ട് അവർക്ക് മറ്റ് തൊഴിൽ തേടി പോകാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. അത് ഉപേക്ഷിച്ച് ചെറിയ ചെറിയ ജോലിക്ക് പോയാൽ അത് കലാപ്രവർത്തനത്തിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് ദോഷകരമായി ബാധിക്കും എന്നുള്ളത് കൊണ്ട് അവർ പലരും ചെറിയ ചെറിയ ജീവസന്ധാനത്തിനുള്ള വഴികൾ ഉപേക്ഷിച്ചു കൊണ്ടാണ് ഈ കലാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. അത് ജനങ്ങൾ സാമാന്യ ജനങ്ങൾ സമൂഹം മൊത്തം അത് സ്വീകരിക്കുകയും അവരുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയും ചെയ്തതുകൊണ്ടാണ് ഈ കലാകാരന്മാരും കലാകാരികളും ഈ പ്രവർത്തനം തുടർന്നു വന്നത്. അങ്ങനെയുള്ള അവരുടെ മുമ്പിലാണ് മഹാമാരി ഈ ഒരു ആപത്തിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ആ കാര്യത്തിൽ ഗവൺമെൻറ് മറ്റ് സംഘടിത വിഭാഗങ്ങൾക്കെല്ലാം തന്നെ ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അത് ഞങ്ങൾ അതിനെ അംഗീകരിക്കുന്നു, അഭിനന്ദിക്കുന്നു. പക്ഷേ അതേപോലെ തന്നെ ഉള്ള ഒരു വിഭാഗം ആളുകളാണ് കലാകാരന്മാർ, നാടകപ്രവർത്തകർ, ഗായകർ, സംഗീതക്കാർ തുടങ്ങി നമ്മുടെ ഗവൺമെൻറ് ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള 10-40 വിഭാഗത്തിൽപ്പെട്ട കലാകാരന്മാരുണ്ട്. അവർക്കെല്ലാം വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ ഈ സമരം നടത്തുന്നത്. പൊതുജനങ്ങളുടെയും സർക്കാരിൻ്റെയും ശ്രദ്ധയിൽ ഇത് കൊണ്ടുവന്ന് അവർക്ക് ആവശ്യമായ ചെറിയ സഹായങ്ങളെങ്കിലും നൽകി അവരെ ജീവൻ നിലനിർത്താനുള്ള ഒരു സൗകര്യം ഒരുക്കണം എന്നാണ് ഞങ്ങൾക്ക് വളരെ വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. തയ്യുള്ളതിൽ രാജൻ, ഒ പി ശ്രീധരൻ, ആർട്ടിസ്റ്റ് രാംദാസ്, പി ടി കെ രാഘവൻ, ബാലൻ, റെജി എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു.